അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോക അറബി ഭാഷാ ദിനത്തോടനുബന്ധിച്ച് പീസ് റേഡിയോ നടത്തുന്ന അൽ ഹദീ പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലാണ് നാം ഇന്നുള്ളത്. ഇന്ന് പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ നിന്ന് ഞാൻ അബ്ദുൽ ഷുക്കൂർ വളാഞ്ചേരി, ഞാൻ അമീൻ അഹമ്മദ് മങ്കട. തീർച്ചയായും നമ്മൾ 22 എപ്പിസോഡുകൾ ഇപ്പോൾ പൂർത്തിയായി നിൽക്കുകയാണ്. 23ാമത്തെ എപ്പിസോഡിലാണ് ഇന്ന് നാം ഉള്ളത്. നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അങ്ങ് ഖത്തറിൽ ദോഹയിൽ വെച്ച് അവസാനിപ്പിച്ചതാണ്. ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഈ യാത്ര തുടരേണ്ടതുണ്ട്. നമുക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് തുടങ്ങാമെന്ന് തോന്നുന്നു. ഫാത്തിമ റൈഹാൻ ഖത്തറിൽ നിന്നുമാണ്. ഇന്ത്യ രാജ്യം വിട്ടുപോയി. നമ്മൾ ഇവിടെ ഇങ്ങനെ കിടന്ന് തട്ടിക്കളിക്കായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അധോലോകത്തിലേക്കാണ്. ഇൻഷാ അല്ലാ അന്താരാഷ്ട്ര ഭാഷ അല്ലേ, അപ്പോ ആ നാട്ടിൽ നിന്ന് തന്നെ ആ നാട്ടിലെ സ്കൂളിൽ പഠിക്കുന്ന ഫാത്തിമ റൈഹാനിലേക്കാണ് പോകുന്നത്. എവിടെയാണ് ഖത്തറിലെ ഏത് സ്കൂളാണ് നമ്മൾ പറഞ്ഞില്ലല്ലോ? MES ഇന്ത്യൻ സ്കൂൾ ദോഹയിൽ നിന്നാണ് 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളുടെ ഒരു കിടുകാച്ചി സ്പീച്ച് കേട്ടുവരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഹുളൂറുൽ കിറാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أرغب في إلقاء كلمة موجزة حول موضوع اللغة العربية وإمكانيتها في العصر الراهن. إن اللغة العربية لغة غنية بتاريخها وتراثها وحضارتها وثقافتها، لكن يراها الكثيرون في كثير من الأحيان لغة الدين فقط ولغة القرآن فقط، ولا يدركون أهميتها في العصر الراهن أو في المستقبل. لذلك أيها الأحبة، اعلموا أن اللغة العربية ليست مجرد كلمات وحروف في الكتب القديمة، بل هي لغة حية ونابضة بالحياة ومستقبلها مشرق. هل تعلمون أن اللغة العربية كانت في فترة من الفترات هي اللغة الأولى للعلوم في العالم؟ نعم، كانت كذلك. انظروا حولكم في عالمنا الرقمية، كل شيء أصبح رقميا: الهواتف الذكية وبرامج الحاسوب ومواقع التواصل الاجتماعي والكثير من الأشياء الأخرى. واللغة العربية متوافرة في كل هذه الأماكن وفي كل هذه المجالات، وليست متوافرة فحسب، بل إن اللغة العربية تزداد قوة في هذه المجالات يوما بعد يوم. فكروا في قنوات مثل الجزيرة، إنها قناة إخبارية رائدة في العالم. انظروا إلى تطبيقات الهواتف المحمولة، فاللغة العربية متوافرة في كل شيء. انظروا إلى فيديوهات على يوتيوب، وانظروا إلى مقالات على إنترنت، كلها متوافرة باللغة العربية. إن اللغة العربية هي هويتنا وفخرنا، فاللغة ليست مجرد وسيلة للتواصل، بل هي جزء من هويتنا ووجودنا. إنها جسر يربطنا بأسلافنا، وهي مرآة تعكس ثقافتنا وتاريخنا، لأنها اللغة العربية هي مفتاح النجاح في كل مكان. أيها الطلاب الأعزاء، المستقبل لكم، واللغة العربية سلاحكم. استخدموها بحكمة واعملوا بجد وكونوا سفراءها الطيبين. أنهي كلمتي هذه، بارك الله فيكم، والسلام عليكم ورحمة الله وبركاته. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീഹ. വളരെ ഉഷാറായിട്ടായിരുന്നു ഖത്തറിൽ നിന്നും പ്രോഗ്രാം അവതരിപ്പിച്ചത്. ഒരു അറബി ശൈലിയിലുള്ള ഒരു പ്രസംഗമായിരുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു. ഇൻഷാ അല്ലാ ഇനി നമുക്ക് മലപ്പുറം ജില്ലയിലെ MH ഇംഗ്ലീഷ് സ്കൂൾ എടപ്പാളിലേക്കാണ് നാം പോകുന്നത്. ആരാണ് എടപ്പാളിലെ ആ സ്കൂളിൽ നിന്നും? ഫാത്തിമ സജുവ കെ. ഓക്കെ, 6ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് അവള്. ഒരു പ്രസംഗം കഴിഞ്ഞതുകൊണ്ട് നമുക്ക് അവളുടെ ഒരു പാട്ടായിക്കോട്ടെ. ഇൻഷാ അല്ലാ അതിലേക്ക് പോകാം. السلام عليكم. لا تدنوا لنشوة الشراب، لا تدنوا لدهشة الهراب، لا تدنوا لنشوة الشراب، لا تدنوا لدهشة الهراب. تلك الخسارة ملك للمعالي، تلك الدمار قلبق الجمال. تلك الهسارة ملك للمعالي،
تلك الدمار قلب الجمال. أيا أيا شبابي دعي من الهمور. لا تدنو لا تدنو لنشوة الشراب، لا تدنو لدحشة الهراب. مهن سكري شع في العلمان، فتن همري ذاع في سبياني. مهن سكري شع في العلمان، فتن همري ذاع في سبياني. قلب هيري عاب من إنساني، هرم ذاك يا إخواني. أيا شبابي دعي من الهمور. لا تدنو لنشوة الشراب، لا تدنو لدحشة الهراب. عمل الناس هلك بالأنجاس، عمل قومي كبد بالأدناس. وابل خمري كثر في البلدان، نور فرهد في من أذهاني. أيا شبابي دعي من الهمور. لا تدنو لنشوة الشراب، لا تدنو لنشوة الهراب. لا تدنو لنشوة الشراب، لا تدنو لدحشة الهراب. تلك الحسارة تلك للمعالي، تلك الدمار قلب الجمال. تلك الحسارة نلك للمعالي، تلك الدمار قلب الجمال. أيا شبابي دعي من الهمور. لا تدنو لنشوة الشراب، لا تدنو لدحشة الهراب. മാഷാല്ലാ എടപ്പാളിലെ വിദ്യാർത്ഥി ഉഷാറാക്കിയിട്ടുണ്ട്. ഫാത്തിമ സജിബ അത് മോശമാക്കൂല്ലോ. തീർച്ചയായിട്ടും വളരെ നന്നായിട്ട് ആ പാട്ട് പാടിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് യു പി സ്കൂളിൽ നിന്ന് എൽ പിയിലേക്ക് എപ്പോഴാണ് പോകാൻ പറ്റുക? ഇപ്പോൾ തന്നെ പോവല്ലേ? ആ തീർച്ചയായിട്ടും. എൽ പി സ്കൂളിൽ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ ഫാത്തിമ സൻഹ, ഓക്കെ, പുത്തൂർ പള്ളിക്കലിൽ നിന്നാണ്. പുത്തൂർ പള്ളിക്കലിലെ ഫാത്തിമ സൻഹയാണ് നമ്മുടെ കൂടെ ചേരുന്നത്. നമുക്ക് പ്രോഗ്രാമിലേക്ക് പ്രവേശിക്കാം. السلام عليكم يا نساء المسلمات كانت حافظات سلمنا ربنا بستر عورتي قدام من براء كيف نظرتي. يا نساء المسلمات كانت حافظات سلمنا ربنا بستر عورتي قدام من براء كيف نظرتي قدام من وراء كيف نظرتي. لحفظنا لعيشنا كرامة لبدننا، لحفظنا لعيشنا كرامة لبدننا. لكن النساء نفس ممسكاتها، فذاكرين يا كريم عزة لها. تفكري نجاحك وتعصمي عفافك، تقدمي وتحملي على نسائك. تفكري نجاحك وتعصمي عفافك، تقدمي وتعملي على نسائك. لا تخرجين لا تظهرين لا تخرجين لا تظهرين يا إخواتي لا تبرج الجهالة. حسبنا صراطنا كتابنا ميزاننا، حسبنا صراطنا كتابنا ميزاننا. حق لا شك فيه كيف أمننا، حق لا شك فيه كيف أمننا. أسوة لجيلنا وكسبة لحالنا، أسوة لجيلنا وكسبة لحالنا. يا صالحات يا علامة المؤمنة،
راجعات جنة ورائبات منا راجعات جنة ورائبات منا رواه مسافة مسافة وخلدا رواه مسافة مسافة وخلدا مسافة وخلدا يا نساء المسلمات كانتات حافظات سلمنا ربنا بستر عورتي قدام من براء كيف نظرتي قدام من براء كيف نظرتي قدام من براء كيف نظرتي شكرا മാഷാ അല്ലാ ബാറക്കല്ലാ ഫിഹ. വളരെ ഉഷാറായിട്ടായിരുന്നു നമ്മുടെ ഫാത്തിമ സൻഹ പ്രോഗ്രാം തീർച്ചയായിട്ടും ഒരു ആയത്തിലെ കാനിത്താത്തുൻ ഹാഫിലാത്തുൻ എന്ന് പറയുന്ന അത് ആ പദങ്ങളൊക്കെ വെച്ചുകൊണ്ട് കോർത്തിണക്കിയ അതിമനോഹരമായ ഗാനത്തെ എങ്ങനെ മനോഹരമായി പാടാം എന്നാണ് നമുക്ക് ആര് കാണിച്ചു തന്നത്? ഫാത്തിമ സൻഹ. തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം പാട്ടുകൾ മനസ്സിനേകുന്ന ഒരു സമാധാനം, ഒരു കുളിര് നമുക്ക് വേറെ തന്നെയാണ്. ഇൻഷാ അല്ലാ ഇനി നമ്മൾ ഇപ്പോൾ ഉണ്ടായിരുന്ന പുത്തൂർ പള്ളിക്കൽ നിന്നും നേരെ ചക്കരക്കല്ലിലേക്ക് പോണ്, കണ്ണൂരിലേക്ക് പോകണം. തീർച്ചയായിട്ടും ആ പാട്ടിനൊരു ചക്കരയുടെ മാധുര്യം ഉണ്ടാകും അല്ലേ? ചക്കര എന്ന് നമ്മൾ സാധാരണ പറയുന്നത് ശർക്കര എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ നാടൻ ഭാഷയിൽ ചക്കര എന്നാണ് പറയാറ്. ഓക്കെ, ആരാണ് പാടുന്നത്? ഫാത്തിമ ഷൻസ പി. ആ പി ഒന്നും വിട്ടുപോകരുത്, ധാരാളം ഷൻസകൾ വരും. ഓക്കെ, മോവഞ്ചേരി UP സ്കൂളിലെ ഫാത്തിമ ഷൻസയുടെ ഒരു മധുരം നിറഞ്ഞ ഒരു പാട്ട് കേൾക്കാം. لا تحزن يا عزة سوف ننتصر بالعزة لا تحزن يا عزة سوف ننتصر بالعزة لا تبالي يا أبطال ليس سعيكم في الإبطال لا تبالي يا أبطال ليس سعيكم في الإبطال نفدي حبنا من قلبنا جوا نتمنى حي في خرابيا نفدي حبنا من قلبنا جوا نتمنى حي في خرابيا يا أهل القدس والزيتون أرض الوعد أرض فلسطين يا أهل القدس والزيتون أرض الوعد أرض فلسطين خلوا كل العالم أياكم بالعون العالي عليكم من عند الله عليكم من عند الله لا تحزن يا غزة سوف ننتصر بالعزة على ترون ترك القدس خدمات البيوت كم من أطفال فقدوا إياه لا تهربون على ترون ترك القدس خدمات البيوت كم من أطفال فقدوا إياه لا تهربون أفلت أحلامهم فاتت أيامهم أفلت أحلامهم فاتت أيامهم قذا كل يوم نسمع أخبارا تعلمنا من أرض خرب فلسطين من أرض خرب فلسطين هدموا مدارس والمستشفى قتلوا حتى النساء والأطفال هدموا مدارس والمستشفى قتلوا حتى النساء والأطفال يعلو بكاء المجرحين ما أهولها لهم الهين ولكن لن يقدر حاقدون باستقلاك عزمهم والإصرار عزمهم والإصرار لا تحزن يا غزة سوف ننتصر بالعزة മാഷാ അല്ലാ ബാറക്കല്ലാ ഫിഹ. അടിപൊളി പാട്ടല്ലേ? നമ്മളെ ഗസനെ കുറിച്ചുള്ള പാട്ടായിരുന്നു അല്ലേ? നമ്മൾ പറഞ്ഞില്ലേ ചക്കരക്കല്ലിലെ ഫാത്തിമ ഷൻസ പി ഒരു ശർക്കരയുടെ മധുരമുള്ള ഒരു പാട്ട് പാടി എന്നുള്ളത് സന്തോഷം നൽകുന്നുണ്ട്.
ഇൻഷാ അല്ലാ ഫാത്തിമ ഷസയിലേക്കാ പോകുന്നത് അല്ലേ? ഷസ CM എന്നാണ് അല്ലേ? ആ തീർച്ചയായിട്ടും ഷസ CM 2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. യെസ്, ആ 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ഓമനത്തിൽ നിറഞ്ഞൊരു ഗാനം കേട്ടുകൊണ്ട് നമുക്ക് മടങ്ങി വരാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. യാ ശബാബി തആൽ, യാ ശബാബി തആൽ, മാദാ തസ്നീര അർശിൻ യസ്ലു അദ ഐന തംശി സഹര ലാ ഹുസ്നിൻ ബഹ, മാദാ തസ്നീര അർശിൻ യസ്ലു അദ ഐന തംശി സഹര ലാ ഹുസ്നിൻ ബഹ, വൈലൻ വൈലൻ ആയാ, വൈലൻ വൈലൻ ആയാ, യാ ശബാബി തആൽ, യാ ശബാബി തആൽ, യാ സഹി സഹൗക ഫീ വതനിക, യാ സഹി സഹൗക ഫീ വതനിക, യാ സഹി ജുദ്ദ നഫ്സിക ലീ വതനിക, യാ സഹി ജുദ്ദ നഫ്സിക ലീ وطنك يا سلل بك في أفكارك، عيب لك في أعمالك، سلل بك في أفكارك، عيب لك في أعمالك، ليس الهيوم قد أبناتها، ليس الهيوم قد أبناتها، يا فتيا هذا الزمان، يا شبابي تعال، يا شبابي تعال، إن رسول قد علمنا، إن رسول قد علمنا، تهببا قد أرشدنا، تهببا قد أرشدنا، ليس تهربين ديان، ليس تهربين ديان، أهون هذا زمان، يا شبابي تعال، يا شبابي تعال، يا صاحي سحرك في وطنك، يا صاحي سحرك في وطنك، يا صاحي جد نفسك لي وطنك، يا صاحي جد نفسك لي وطنك، يا إرهابك قد أردى الأولى، إفسادك قد أعيا الملا، إرهابك قد أردى الأولى، إفسادك قد أعيا الملا، دع منهما خير الأنام، دع منهما خير الأنام، يا فتيا هذا الزمان، يا شبابي تعال، يا شبابي تعال، ماذا تجني إلى عيش يسلو أدا، أين تمشي سهالا لا حسن وها، ويلا ويلا آيا، ويلا ويلا آيا، യാ ഷബാബി തആൽ. ഇത് ഒരു കാലത്ത്
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ട്രെൻഡിങ് ആയിരുന്നു. ട്രെൻഡിങ്, വമ്പ ട്രെൻഡിങ്, എവിടെ ചെന്നാലും ഈ പാട്ട് കേൾക്കും. Yes. ആ ഒരു ഓർമ്മയിലേക്ക് കൊണ്ടുപോയ 2ാം ക്ലാസ്സുകാരിയുടെ പാട്ട് അടിപൊളിയായി. മുംതാസ് അല്ലേ? Yes, yes. ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരാളിലേക്ക് പോകേണ്ടതുണ്ട്. ഓക്കേ. ദാറുൽ ഇസ്ലാഹ് മദ്രസ കൊടക്കാട്, പാലക്കാട് ജില്ലയിലെ കൊടക്കാട് ദാറുൽ വീണ്ടും പാലക്കാട് ജില്ലയാണ്. ഫാത്തിമ സിദറ കെ ആണ് പാലക്കാട് ജില്ലയിൽ നിന്നും 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ സിദറയുടെ ഒരു പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. മുഹമ്മദ് നബീനാ ബിനൂറു ഹദീനാ മിൻ മക്ക ഹബീബി നൂറു സതാഅൽ മദീന മിൻ സ്വല്ലാ സ്വലാത്തു വദഹല്ലബ് സിഫാത്തു യാ ബഹ്ദൽ ഫുല്ലു മാഷി ഇഷ്ഫാലഫ് മാമാത്തു മുഹമ്മദ് നബീന ബിനൂറു ഹദീന മിൻ മക്ക ഹബീബി നൂറു സതാഅൽ മദീന മിൻ സ്വല്ലാ സ്വലാത്തു വദഹല്ലബ് സിഫാത്തു യാ ബഹ്ദൽ ഫുല്ലു മാഷി യശ്ഫാലഫ് മാമാത്തു യാ ഇമാംനാ യാ അമീൻ യാ സനദ് ലിൽ മുസ്ലിമീൻ യാ ഹബീബി യാ മുഹമ്മദ് യാ ഇബ്നു അബ്ദുല്ലാഹ് തമ്മത് الرسالة تمام والحبيب مسك الختام طول حياتي في الصلاة وضح صلي وراه محمد نبينا بنور هدينا من مكة حبيبي نور سطاع المدينة من صلى صلاته وضهلت صفاته يا بحد الفل ماشي يشفى لف مماته من أول يوم فأمري سميت أبو يا أمي بيصلوا عليه اللهم صل عليه حببني في الإيمان هسسني في الأمان وتعلقت بريك اللهم صل وسلم وبارك عليه اللهم صل وسلم وبارك عليه نفسي شوفك في المنام يا رسول الله وبكى القسق الونام يا حبيب الله ونو شرف لك صحبتك واختيف أمتك وضحى ما فيك മാഷാ അല്ലാ, നല്ല ഉഷാറ് സോങ് ആയിരുന്നു. തീർച്ചയായിട്ടും. അപ്പോൾ ഒരു നല്ല ഒരു പ്രോഗ്രാം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.